വൃത്തിയായി പരിപാലിക്കുന്ന കൂട്ടിൽ ഇനങ്ങൾ തിരിച്ചാണ് ജോഡികളെ സംരക്ഷിക്കുന്നത്. വർണ്ണമനോഹര പക്ഷികൾക്ക് അമിതാഹാരവും അധിക പോഷണവും നല്ലതല്ല. ഗോതമ്പ്, ഗ്രീൻ പീസ്, ചോളം, കമ്പം, തിന, കഞ്ഞിപ്പുല്ല്, കടല തുടങ്ങിയവയിലെ ഏതെങ്കിലും ഒന്ന് മാറി മാറി നൽകിയാണ് അജിത് പക്ഷികളെ സംരക്ഷിക്കുന്നത്. ഓരോന്നിനും ആവശ്യത്തിന് മാത്രം തീറ്റ നൽകുന്നു. അധികമായി തീറ്റ നൽകിയാൽ മുട്ടയിടാൻ വൈകും. മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന പക്ഷികൾക്ക് തീറ്റ കൂടുതലായി നൽകുന്നുണ്ട്. വൃത്തിയായി പരിപാലിക്കുന്ന കൂട്ടിൽ ഇനങ്ങൾ തിരിച്ചാണ് ജോഡികളെ സംരക്ഷിക്കുന്നത്. 5-ാം മാസം ഇവ ഇണചേരും. ഉണങ്ങിയ മണൽ കൂട്ടിൽ വെച്ച് കൊടുത്താൽ അതിൽ മുട്ടയിടും. മുട്ട വിരിയാൻ 18 ദിവസം വേണം. ഇണകൾ തന്നെയാണ് അടയിരിക്കുന്നത്. വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾക്ക് തള്ളകൾ തീറ്റ നൽകുന്നത് കൊണ്ട് ഇവയ്ക്ക് ഭക്ഷണം കൂടുതലായി നൽകണം. തള്ളപ്പക്ഷികളുടെ തൊണ്ടയിലെ പ്രത്യേക ഗ്രന്ഥിയിൽ നിന്നും വരുന്ന പാൽ പകർന്നു നൽകിയാണ് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്. 1 മാസത്തെ വളർച്ചയ്ക്ക് ശേഷമാണ് തൂവലുകൾ വന്നു തുടങ്ങുന്നത്. പക്ഷികൾ ഗ്ലാമറിന്റെ ലോകം സൃഷ്ടിക്കുമെങ്കിലും ഇവയെ പരിചരിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വീട്ടുകാരുടെ സഹകരണം കൊണ്ടാണ് അജിത് കുമാറിന് നഷ്ടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുന്നത്. പക്ഷികളെ പരിചരിക്കാൻ മുൻനിരയിൽ നിൽക്കുന്നത് മകൻ അമർത്യനാണ്. കൂടെ വിദ്യാർത്ഥിനിയായ മകൾ അഞ്ജിതയുമുണ്ടാകും. വീട്ടുജോലികൾക്ക് ശേഷം ഭാര്യയും പക്ഷി പരിപാലനത്തിനായി കൂട്ടിന് കൂടും. വളരെയധികം സഹകരിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ മോൻ തന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു ദിവസം കൊടുത്തില്ലെങ്കിൽ തന്നെ അവൻ തന്നെ പോയി ചെയ്യാൻ പറഞ്ഞാൽ എല്ലാം ചെയ്തു വരാനുള്ള താല്പര്യം അതിലുണ്ട്. അതേമാതിരി മോള് ഭാര്യ ക്ലീൻ ചെയ്യാനൊക്കെ സഹായിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച്. ഇപ്പോൾ എല്ലാ കാര്യത്തിലും നല്ല സഹകരണമുണ്ട് കുടുംബമായിട്ട്. അതേമാതിരി കുടുംബമായിട്ട് ഞങ്ങൾ കൃഷിയൊക്കെ നന്നായി ചെയ്യുന്നിരുന്നതാണ്. സാഹചര്യങ്ങളനുസരിച്ച് ഇപ്പോൾ അങ്ങനെ മാറി വരുന്നു. സമാധാനത്തിന്റെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്ന പക്ഷിയാണ് പ്രാവ്. ശാന്തമായ ജീവിത രീതിയും കൂട്ടുകൂടുവാനുള്ള പ്രത്യേക കഴിവും ആകർഷിക്കുന്ന സൗന്ദര്യവും പ്രാവുകളുടെ പ്രത്യേകതയാണ്. ഈ പ്രത്യേകതയാണ് പ്രാവുകളുമായി കൂട്ടുകൂടുവാൻ പ്രധാന കാരണം. ബാല്യകൗമാര കാലഘട്ടത്തിലെ കൗതുകങ്ങളിൽ പക്ഷികളും വളർത്തുമൃഗങ്ങളും നിറഞ്ഞു നിന്നിരുന്നു. കുടുംബത്തിലെ ജീവിത പ്രശ്നങ്ങളും പ്രാരാബ്ധങ്ങളും ഗൾഫിലേക്ക് തിരിയാൻ കാരണമായി. കണ്ടശാങ്കടവ് വള്ളം കളിയും ഓമന പക്ഷികളോടുള്ള സ്നേഹവും ഗൃഹാതുരത്വവും നാട്ടിലേക്ക് തിരിക്കാൻ പ്രേരിപ്പിച്ചു. 3 വർഷത്തെ ഗൾഫ് ജോലിക്ക് ശേഷം നാട്ടിലെത്തി പ്രാവ് വളർത്തൽ ആരംഭിച്ചു. ഇവയുടെ കുഞ്ഞുങ്ങളെ വളർത്തി വിൽപ്പന നടത്തുന്ന ഹോബിയിൽ
നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും പ്രാവുകൾ ഇന്നും ജീവിതത്തിന്റെ ഭാഗമാണ്. പ്രാവ് വളർത്തലിൽ കൂടെ ഒരുപാട് ആൾക്കാർ നല്ലതേ പറയുള്ളൂ. എന്നാലും പിന്നെ കുടുംബത്തുള്ളവർ പറയും ഇത് എന്താ ഒരു കളി എന്നുള്ള രീതിയിൽ പറയും. പക്ഷേ വളരെയധികം നല്ല അഭിപ്രായം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇത് ഞാനായിട്ട് വളർത്തി തുടങ്ങിയവരൊക്കെ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. ഒരു സൈഡ് ഇൻകം കാണുന്ന രീതിയിൽ നല്ല രീതിയിൽ ഈ കുടുംബം കൊണ്ടുപോകുന്ന ആൾക്കാരും അവരുടെ നല്ല നല്ല സന്തോഷമായുള്ള കാര്യങ്ങൾ പറയുമ്പോഴുള്ള സമാധാനങ്ങളൊക്കെ കിട്ടാറുണ്ട്. ഇത് നല്ലപോലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെയധികം ആൾക്കാർ നമ്മളെ പ്രോത്സാഹിപ്പിക്കാനും ഉണ്ട്. അതേമാതിരി തന്നെ പിന്നെ ഈ പ്രാവ് വളർത്തലിൽ വേറെ എനിക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ മാനസികമായിട്ട് വളരെ സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ തന്നെ അതൊക്കെ അധികം നേരം നമ്മൾ ഉള്ളിൽ നിൽക്കില്ല. അത് ഇവരൊക്കെ ആയിട്ട് ഒന്ന് തീറ്റ ഇട്ട് കൊടുക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ സന്തോഷം കിട്ടും. എന്ന് വെച്ചാൽ നമ്മൾ ആ ടെൻഷൻ ഒഴിവാക്കി കിട്ടുന്ന രീതിയിൽ തന്നെ. അതേമാതിരി തന്നെ അസുഖങ്ങളൊന്നും എനിക്ക് യാതൊരു കാര്യങ്ങളും ഇന്നേ വരെ ഇല്ല. മറ്റുള്ളവർക്കൊക്കെ ഈ ഷുഗർ പ്രഷർ ഇങ്ങനെയുള്ള എനിക്ക് യാതൊരു അസുഖങ്ങളും ഇല്ല ഇതുവരെ, ദൈവം സഹായിച്ച്. അതൊക്കെ ഇതിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വളർത്തുന്നതുകൊണ്ടാണെന്നുള്ള ഒരു സന്തോഷം